അടിപൊളി സെറ്റ്. നിനക്കത് കാണാൻ പറ്റണ്ട തീ നിനക്ക് കരിമീനെ കണ്ടെന്നുണ്ട് അടിയിൽ നിന്ന് തപ്പി പിടിക്കണ പരിപാടി കണ്ട. അപ്പോൾ ഒരുക്കിയാണ് കഴിക്കണം. അപ്പോൾ നമുക്കിനി ഇതിനെ ഫിഷിനെ തിരിച്ചിടാം. ജസ്റ്റ് നല്ല സ്ട്രോങ് ആയിട്ട് ഫ്രൈ ചെയ്താൽ മാത്രം മതി. എന്നിട്ട് കറിയിലിടുമ്പോൾ ഇത് പൊടിഞ്ഞു പോരുത്, അതിനുവേണ്ടി നമ്മൾ ഫ്രൈ ചെയ്യണം. എല്ലാവർക്കും NKD Vibes സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ കമ്പനിക്കാരൻ അഖിൽ ബ്രോ വന്നിട്ടുണ്ട്. അവനാണ് എൻ്റെ ടാലൻറ്റഡ് ഒരു ബോയ് എന്ന് വേണമെങ്കിൽ പറയാട്ടെ. ഞങ്ങൾ തപ്പി പിടിക്കാനും പിന്നെ കുറച്ച് കോരി പിടിക്കാനൊരു ഓപ്ഷൻ ഉണ്ട്. വഞ്ചിയിൽ രാത്രി ഒരു പുഴ കവർ ചെയ്യാൻ വേണ്ടിയാണ്. ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഇതാണ്ട് നമ്മുടെ അഖിലാഷ് കണ്ടല്ല, നമ്മുടെ കക്കവാരൽ വീഡിയോയിലൊക്കെ ആള് ചാടി ചാടി ടോർച്ചൊക്കെ ചാർജല്ലേ, ടോർച്ചൊക്കെ ചാർജല്ലേ, പോവാ ഫുൾ ചാർജ്. അടിപൊളി. വാ ഇട്ട് കൊടുത്താലോ, ബക്കറ്റ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. നമ്മുടെ വഞ്ചി ഇനി ബാക്കി ഞങ്ങൾക്ക് പോയിട്ട് വേണ്ട. കേരളമൊക്കെ തപ്പിത്തടഞ്ഞ് വീഴും. ഇവിടെ ഒന്നാമത്തെ കേസ് തെന്നി കിടക്കണേന്ന്. അത് വേറെ വിഷയമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ക്യാമറ ഓൺ ചെയ്യാം. ഒരു ചെറിയൊരു കരിമീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിനെ പൊത്തിപ്പിടിക്കാനുള്ള ശ്രമമാണ്. സംഗതി നമ്മുടെ അഖിൽ ബ്രോ ഒരു കരിമീനെ കണ്ടെന്നുണ്ട് അടിയിൽ നിന്ന് തപ്പി പിടിക്കണ പരിപാടി കണ്ട. അപ്പോൾ ഒരുക്കിയാണ് കഴിക്കണം. ഇവന് ബോൾസ് ഒന്നും വേണ്ട. ഇവന് ഫുൾ ടൂളല്ലേ. അതൊരു ടാലന്റ് ഉണ്ടോ അല്ലേ, ഒന്നും പറയാനില്ല. നമ്മൾക്ക് പറ്റൂല കേസൊന്നും. സിബി വല്ലതും കാണുന്നുണ്ടോ? സിബിയോടെ പൊടിയാണോ? ഒരുപാട് ചെറുത് വേണ്ട കേട്ടോ നമുക്ക്. അതൊക്കെ വലുതാണുള്ള സാധനങ്ങളാണൊക്കെ. ആ സൈഡൊന്നും നോക്കിക്കോട്ടെ. നിന്റെ ആ സ്പോട്ട് കുഴപ്പമില്ല. കല്ലുണ്ട് അവിടെ. കണ്ടാടാ നോക്കട്ടെ. മാക്സിമം ട്രൈ ചെയ്യട്ടെ. കളയിലേട്ടാ എടേ കേട്ടോ. സൈസില്ല, അത്യാവശ്യം സൈസാണ്. സൈസില്ല, പൊരിക്കുകയാണല്ലോ. ആന്ന് അതന്നെ. ഈ വെള്ളത്തിലടി നിന്ന് കാണാണ്ട് ഇതൊക്കെ അടുത്ത ഒരു ടൂളായിട്ട് നോക്കട്ടെ. എടുത്തോ. ആ ഉടക്കിയേക്കണം, ഉടക്കി കുഴപ്പമില്ല. അല്ലെങ്കിൽ പോകാനായിട്ട് നൈസായിട്ട് ഉടക്കിയിട്ടുണ്ട്. പൊരിക്കണം, ഒന്നിനും കുഴപ്പമില്ല. പിന്നെ കെട്ടുപാടെ ഉടക്കിപ്പോയി. പള്ളത്തി ഒരുപാട് ഉണ്ടോ? പൊരിക്കൊന്നും കാണില്ല. ഇവിടെ നോക്കിക്കോട്ടെ, ചിലപ്പോൾ കൊഞ്ചുണ്ടാവും കേട്ടോ. അല്ല ടൈഗർ പോൺസ് കാര്യങ്ങളൊക്കെ കാണാൻ ചാൻസ് ഉണ്ടോ? മരമൊക്കെ വീണ് കിടക്കണ്ടേ. ഇറങ്ങാൻ പറ്റുമോ നിങ്ങൾ? ആ അഖിൽ ബ്രോ പറഞ്ഞാൽ പിന്നെ അതിന് വേറെ മേടിച്ചില്ലല്ലോ. ആ റേഞ്ചല്ലേ. ബോൾസ് കൊടുത്തേ. ഓടിയാ വേറൊരു കൂട്ടുകാരൻ കിട്ടിയാ പോളി പോളി പോളി. ഓമ്പേ അത് കുഴപ്പമില്ല. ആ ചെറുതാണ്, നല്ല ചീസില്ല. എവിടെ വഞ്ചിലിട്ടേക്ക് ഞാൻ പിടിച്ചിട്ടുള്ള ചേട്ടാ. അത് വഴിക്കട്ടേത് എനിക്ക് കഴിക്കാൻ പറ്റില്ല. നീ ടോർച്ച് മാറ്റിയത് പിണഞ്ഞിരിക്കണോണ്ടേ. കണ്ട ഓടണ ഓട്ടം കണ്ട സെറ്റല്ലേ. ആ ചാടിപ്പോയതാണോ അത്? പയ്യെ നോക്കണ്ടോ? അവിടെയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മരം കിടക്കണോണ്ടേ
എല്ലാം വന്ന് കയറി നിൽക്കും. അവിടെ അവിടെ ഒന്ന് പിടിച്ചോട്ടല്ലേ അത് നോട്ടോ ചെറുതിൻ്റെ ഉള്ളോട്ട് കയറി കൊണ്ടുപോകും. അത് ഈ സൈസായിരുന്നു കാടിൻ്റെ ഉള്ളിട്ട് എന്താടാ കാടിൻ്റെ ഉള്ളിൽ പോയി കയറുക. അത് നല്ല വലിയതായിരുന്നു അവിടെ ഇങ്ങാട് മഴയുണ്ടാകും. ആരും നിർത്തുന്നു തിരിച്ചൊരു പാലിൻ്റെ അവിടെ നിന്ന് അടിച്ചു നോക്കി കിട്ടും. ഇവിടെ നല്ല മരം മറിഞ്ഞിടക്കം കൊണ്ടാണ് ഇത്ര മീൻ വന്നത്. വന്നതൊക്കെ നല്ല വലുതുണ്ട്. വലുത് പൊരിക്കലുണ്ട് ഓടിയത് വിട്ടേക്ക് അടുത്ത ബാക്ക് വലിക്കാം. അതതിൻ്റെ തിരിച്ചോട്ടോ അതതിൻ്റെ തിരിച്ചോട്ടോ ഞാനടാ അത് തിരിച്ചു കിട്ടിയില്ല. അതെ അതെ തരാം. അവിടെ അവിടെ പിന്നെ വന്നാൽ എന്നാ അഖില നീ നോക്കടാ. മാറ്റി പോകണം. കാരണം ഇപ്പം ഈ പിടിച്ച സൈസ് തന്നെയാണ് ധരിക്കുന്നുണ്ട്. ചെറിയ കലക്കുണ്ട് പിള്ളേർ, അതാണ് വിഷയം. അത് മഴയുടെയാണ് വേണ്ടത്. മഴ പെയ്യുന്നതിന് കുഞ്ഞിക്കലക്കുള്ള എന്നാലും കുഴപ്പമില്ല. ഇത് കരയായിട്ടുള്ള സ്ഥലത്തെങ്കിലും കാണും. അത് ഭയങ്കരമായിട്ട് കിടങ്ങി കിടക്കാനാണ് അടിമര്യാദ കാണാൻ പറ്റും. കിട്ടുമെന്നറിയാൻ പോവാ. ചെറുതാണോ? ചെറുതാണ്. അതിന് വിട്ടേക്കടാ കിടക്ക്. ചെറുതാടാ അയച്ചുവിട്ടേക്ക്. ഈ സൈസ് ഒന്ന് എടുത്തിട്ടേക്കടാ. നോക്കട്ടെ സംഭവം കാലിൻ്റെ കല്ല്. ആ ഈ കാലിൻ്റെ കല്ല്. ആ ഗുഡ് ഉണ്ടോ ഉടക്കണുണ്ടോ? അതും ഗുഡാണ്. കംപ്ലീറ്റ് കാടാണ്. കാടിൻ്റെ ഇടയിൽ നല്ല കരിയും പൊരിക്കാൻ നിൽപ്പുണ്ടാവും. ഇവിടെ നിൽക്കുകയാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയത്. ഇവിടെ സംഭവം ഉണ്ട് കേട്ടോ. ഒത്തിരിണ്ട്. ഇവിടെ നിറച്ച് പൊരിക്കാതെ പൊടികളാണ് ചെറുതാളെ വിട്ടേക്കുന്നത്. അടിപൊളി സെറ്റ്. നിനക്കത് കാണാൻ പറ്റണ്ട തീ നിനക്ക്? സെറ്റ് സാധനം എന്താടാ വള്ളത്തിൽ കോരി എടുത്തേക്കട ഇട്ടേക്ക കളഞ്ഞേക്കുന്ന ഇടിപ്പിക്കല്ല വഞ്ചി. ഒന്നും വേണ്ട, കൈയാണ് കംപ്ലീറ്റ്. കൃഷിൻ്റെ മറ്റൊരു പതിപ്പാണ് കേട്ടോ. പോണ പോട്ടെ, കുഴപ്പമില്ല. പിന്നല്ലാണ്ട് എന്നെ കൊണ്ട് പറ്റില്ല. ഇറങ്ങിയോണ്ട് കാര്യമില്ല. അത് തപ്പി പിടിക്കാനുള്ള ഒരു ടാലൻറ്റ് വേണ്ടി. ഇതങ്ങനെ പഠിക്കാൻ പറ്റില്ലടാ. പിന്നെ പിടിച്ച് പഠിക്കാത്തുള്ളൂ.
ആ നമുക്ക് മറ്റേ വല വെച്ചൊന്ന് വളഞ്ഞു നോക്കാട്ടാ, കുറച്ച് ഉപ്പൊക്കെ ഒന്ന് കയറി കഴിയുമ്പോൾ. അഖിലിപ്പോൾ വഞ്ചിന്ന് ഇറങ്ങിയാ പിടിക്കണം, ഓടിച്ചിട്ട് പിടിക്കാന്നൊക്കെ പറയില്ലേ. ഏ പത്തിയാ പൊടിയാണല്ലോടാ, എടാ ഇതിനെ വേണ്ടല്ലോടാ, ചെറുതാണ്. അത് പോയിക്കോട്ടെ. തന്നെ നോക്കട്ടെ, നല്ല സ്ലിപ്പിങ് ഉണ്ടാവും. ഇപ്പോൾ വെള്ളം ഇറങ്ങി കിടക്കൊണ്ട്. എന്നാ വഞ്ചിലോട്ട് കയറുന്ന രണ്ടെണ്ണം പൊടി, രണ്ടെണ്ണം. ഇതൊരു പൊടിയാണ്, ഇതിനെ നമ്മൾ എടുക്കൂല. കാരണം വെച്ചാലേ ബോൾസിന് പറയുമ്പോൾ അറിയൂല, അങ്ങോട്ട് വെള്ളത്തിൽ കാണാൻ അങ്ങോട്ട് കോരനാണ്. ഇത് നമ്മൾ എടുത്താൽ ശരിയാവൂല, വലുതായിട്ട് പോയിട്ട് നമുക്ക് കിട്ടാനുള്ളതാണ്. നോക്കിയതുകൊണ്ട് പറഞ്ഞോ. ആ അരിപ്പിലെടുത്തിട്ടേക്കട്ടെ, പോണാണ്ട അത് കൊള്ളാം. കാടിൻ്റെ ഉള്ളിലാണ്. ഇട്ടേക്കോനെ. പിണഞ്ഞി അല്ല, പൊരുകണക്കിന് പിണച്ചെടുക്കണം നല്ലതാണ്. പിണച്ചെടുക്കണം നല്ലതാണ്. കണ്ട അടിപൊളി. വലുതാണ്ട തപ്പി പിടിക്കേണ്ടി വരും. ആണോ? ആ കലിപ്പില്ല, ഗുഡാണ്ട്. ആ ചെയ്തിട്ട് അത്യാവശ്യം മീഡിയം പൊരിക്കുന്നു. അങ്ങനെ ഇത് ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മീൻ കാണിച്ചു തരാം. അധികമൊന്നും കിട്ടിയില്ല, എന്നാലും കിട്ടിയത് കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ല സാധനങ്ങൾ കിട്ടിയേക്കണം. ചെവി ഇവിടെ നിന്ന് ഇട്ടാ. ഇതാണ് ഇന്ന് കിട്ടിയ സാധനങ്ങൾ. കുഴപ്പമില്ല. അപ്പോൾ ഓഫ് സീസണാണ്. ഇപ്പോൾ ശരിക്കും സീസൺ ടൈമിൽ നമുക്ക് ഒരുപാട് കിട്ടും. ഇതിപ്പോൾ ഓഫ് സീസണായിട്ട് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അല്ല ഇത് നല്ല വലിയ സൈസൊക്കെയാണ്. പൊരിക്കുകയാണെങ്കിലും ഒരു മീഡിയം പൊരിക്കുകൾ കിട്ടിയേക്കണം. ഒരുപാട് കുഞ്ഞിനെ കിട്ടിയിട്ടോ, പക്ഷെ നമ്മളതിനൊക്കെ കളഞ്ഞിനെ. ഈ സൈസാണ് കിട്ടിയേക്കണം. അതേ കുടിച്ച് ഇട്ടു കുക്കിംഗ് ടൈം. അപ്പോൾ ഇത് ഇന്നലെ രാത്രി പിടിച്ച മീനാണ്. അത് നമുക്കിത് നല്ല ഒരു മീഡിയം സൈസ് പൊരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് നല്ലൊരു ഫിഷ് മോളി ഉണ്ടാക്കി. ഇനി ക്രിസ്മസ് ഒക്കെ ഉണ്ട്,
അപ്പോൾ അത് അറിയാൻ പാടത്തൊക്കെ അറിഞ്ഞോട്ടെ. ഒരു നാടൻ സ്റ്റൈലൊരു ഫിഷ് മോളി, അത്യാവശ്യം ഒന്ന് വറുത്തിട്ടൊക്കെ ഒരു നാടൻ സ്റ്റൈലിൽ ഫിഷ് മോളി. ഓക്കെ, നമുക്ക് പിന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കരിമീൻ ചെത്തിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ചും കൂടി കളിച്ചെടുത്താറുണ്ട്. നമുക്ക് കുറച്ചും കൂടി കളയണം. അത് കുറച്ച് ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളം കളറാക്കിയിട്ടുണ്ട്. ഇത് നമുക്കിത് കുടലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ആണെന്ന് വെച്ചാൽ എപ്പോഴും ചെത്തി ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ കുടൽ ക്ലീൻ ചെയ്യും. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സാധനം തള്ളിപ്പോകും. എനിക്ക് മീൻ കട്ട് ചെയ്യുമ്പോൾ എപ്പോൾ നമ്മൾ ഇവിടെ ഒരു വെട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുടൽ കട്ടായിട്ട് പിന്നെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ശരിക്കും തള്ളിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ആ കുടലെടുക്കണമെങ്കിൽ മൊത്തം കയറി വരും. ക്ലീൻ ചെയ്ത ഫിഷ് നമ്മൾ മസാല ഇടാൻ പോവുകയാണ്. അപ്പോൾ അതിൽ വേറെ മസാല ഒന്നും വേണ്ട. എപ്പോഴും ഫിഷ് മോളിക്ക് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തിടുന്നത് അതിന് വേണ്ടിയുള്ളൊരു മസാലയാണ്. കുറച്ച് മൈദ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറിയൊരു ബാറ്ററിന് വേണ്ടിയുള്ള കോട്ടിങ്ങിന് വേണ്ടിയുള്ള മാത്രം മതി. ഒരുപാട് മസാല ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആ മസാല ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഈ ഫിഷിലോട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. നമുക്കപ്പോൾ ഈ മീൻ ഫ്രൈ ചെയ്യാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിനെ ഫിഷിനെ തിരിച്ചിടാം. ജസ്റ്റ് നല്ല സ്ട്രോങ് ആയിട്ട് ഫ്രൈ ചെയ്താൽ മാത്രം മതി. എന്നിട്ട് കറിയിലിടുമ്പോൾ ഇത് പൊടിഞ്ഞു പോരുത്. അതിനുവേണ്ടി നമ്മൾ ഫ്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ആയതുകൊണ്ട് ഇതൊക്കെ മാറ്റാം. അധികം ഫ്രൈ ചെയ്യാനൊന്നും വേണ്ടിട്ട് ഞാൻ പറഞ്ഞത്. രണ്ടെണ്ണം കൂടി ഉണ്ട്. ഇപ്പോൾ നമുക്കതൊക്കെ ഇടാം. പിന്നെ ഇന്നലെ പിടിച്ച മീൻ മൊത്തം എടുത്തിട്ടില്ല. ആകെ സാമ്പിളിന് വേണ്ടിയിട്ട് 4 ഫിഷ് എടുത്തോളൂ. അപ്പോൾ നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഫിഷ് മോളിക്ക് വേണ്ടത് അധികമൊന്നും വേണ്ട. റൗണ്ട് സ്ലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ടൊമാറ്റോ, ഗ്രീൻ ചില്ലി, കുറച്ച് ഒനിയൻ, കറി ലീവ്സ്, ജിഞ്ചർ, പിന്നെ സ്പൈസസ് ആയിട്ട് വേണ്ടത് കുറച്ച് കറിയാമ്പൂ, കുറച്ച് സിനമൺ സ്റ്റിക്സ്, പിന്നെ കാടകം, ഏലക്ക, അത്രയ്ക്കും മതി. പിന്നെ ഇത്തിരി കുറച്ച് റിഫൈൻ ഫ്ലവർ. പിന്നെ മെയിനായിട്ട് വേണ്ട 2 പാലുകൾ, 1-ാം പാലും 2-ാം പാലും തേങ്ങ. നമ്മൾ നേരെ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയുടെ ബാക്കിയുണ്ട്, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഗ്രൗണ്ട് സ്പൈസസ്, ഏലക്ക, പട്ട, കറിയാമ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, പിന്നെ സ്ലൈസ് ചെയ്ത് വെച്ച സവാള. അത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, എരിവിന് വേണ്ടിയിട്ടാണ് കാണിച്ചത്. എരിവ് കുറഞ്ഞപ്പോൾ മുളക് പൊടി ഉപയോഗിക്കണമല്ലോ. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൽ കുറച്ച് ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടി ഇത്തിരി മല്ലിപ്പൊടി. പിന്നെ നമ്മുടെ തിക്കനിങ് ഏജൻറ്റ് എന്നൊക്കെ പറയാം, അത് ഗ്രേവിക്ക് കുറച്ച് കൊഴുപ്പ് കൂടാൻ വേണ്ടി നമ്മൾ കുറച്ച് മൈദ ആഡ് ചെയ്യണം. ഇത് തേങ്ങാപ്പാലിലാണ് നമ്മൾ ചെയ്യണത്. എന്നിട്ട് ഇതൊന്ന് സോട്ട് ചെയ്യുക. അതിൻ്റെ പച്ചപ്പ് പോകാൻ വേണ്ടി ഒന്ന് സോട്ട് ചെയ്യുക.
സോട്ട് ചെയ്ത ശേഷം രണ്ടാം പാല് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊന്ന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി പൊടിക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ്, ചെറുതായിട്ട് ലൈറ്റായിട്ട്. ഒരുപാട് ഒഴിക്കേണ്ട. ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഗ്രേവി തിളച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഫിഷ് സാവധാനം ഇടാം. ഈ ചെറിയ വെള്ളത്തിൽ അങ്ങൊന്ന് തിളച്ചോട്ടെ. ഇത് ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ശരിക്കും സീറ്റിങ് ആയിക്കോളും. ഇതൊക്കെ നമുക്ക് ഒരു തക്കാളി വെച്ച് കൊടുക്കാം. കളറായിട്ട് ഇരിക്കട്ടെ. പിന്നെ ചെറിയൊരു പുളി ഇറങ്ങുമ്പോൾ അതിന് ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷ് ശരിക്ക് പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തലപ്പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ അടപ്പ് ഓഫ് ചെയ്തിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ആ ചൂട് കൊണ്ടിട്ട് തിളച്ച് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തലപ്പാൽ നമുക്ക് ഒഴിച്ച് കൊടുക്കുക. ഇവിടെ ചുറ്റിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കൊതി വരും. എന്നിട്ട് നമുക്കിത് ഒന്ന് പിടിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കുക. ഇങ്ങനെ വേണ്ട, ഇപ്പം ഇങ്ങോട്ടൊന്ന് കുറുകി വരും. ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കട്ടെ. പൊടിക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. കാരണം തേങ്ങാപ്പാലാണ്. ഇപ്പോഴും മേടിക്കുന്ന തേങ്ങക്കൊന്നും അധികം പാലോ മധുരിപ്പൊക്കെ കുറവായിരിക്കും. അപ്പോൾ ആ ഒരു ചെറിയ മധുരിപ്പും കൂടി ഉണ്ടെങ്കിൽ ഫിഷ് മോളി ഒരു കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയുള്ള ഒരു ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്തേക്കാം. അപ്പം വേണ്ടത് നമുക്കിന്ന് പൊറോട്ടയായിട്ട് പിടിക്കാം. അതാണ് നല്ലത്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് നിൽക്കട്ടെ. അപ്പോൾ പൊറോട്ടയും ഫിഷ് മോളി. അപ്പോൾ അതേ മാഷേടെ എന്തേ കറിയായിട്ട് വന്നിട്ടാ ഫിഷ് മോളി റെഡി. നമുക്കത് ചട്ടിയിൽ തന്നെ എടുത്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് ടേസ്റ്റ് നമ്മുടെ ഡാഡിയാണ്. ഡാഡി കഴിക്കട്ടെ. ഡാഡിയാണെന്ന് ഉച്ചക്ക് ചോറുന്നുള്ളത് ചാറ് ഒഴിച്ചെടുക്കും. ചാറുകളുടെ കാര്യങ്ങൾ. പിന്നെ പൊറോട്ട ഫിഷ് മോളി അങ്ങനെ ആരും കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? ആ പൊറോട്ടയും ഫിഷ് മോളി അങ്ങനെ ഒരുപാട് പേര് കഴിച്ചിട്ടില്ല. ഇത് നമ്മൾ ആദ്യമായിട്ട് ജസ്റ്റ് ട്രൈ കൊടുക്കണം. ഞാനെൻ്റെ ടേസ്റ്റ് നോക്കും. പെട്ടെന്ന് കഴിക്കണ ചൂട് കളഞ്ഞ മുമ്പ്. ഫിഷ് മോളി നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം വെച്ചാൽ തേങ്ങാപ്പാലൊക്കെ ഇട്ട് വറ്റി കുറി നല്ല ഡീസൻ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഗുഡ് ഗ്രേഡ് ആണ്. അപ്പോൾ നമ്മുടെ ഫിഷ് മോളിയൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഞങ്ങൾ ഇന്ന് വെച്ചേക്കുന്ന കോമ്പിനേഷൻ നല്ല പൊറോട്ടയാണ്. പൊറോട്ട സ്വാഭാവികമായിട്ട് ആരെങ്കിലും ചെയ്ത് ഫിഷ് മോളിയുടെ അപ്പോൾ എല്ലാവരും കഴിക്കണത് ബ്രെഡ് അല്ലെങ്കിൽ അപ്പമൊക്കെയാണ്. പക്ഷെ ഒന്ന് പൊറോട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കലക്കൻ ടേസ്റ്റാണ് കേട്ടോ. വെറുതെ തേങ്ങാപ്പാലിൽ കുറിയിക്കുന്ന സെറ്റപ്പ് കലക്കൻ ടേസ്റ്റാണ്. പിന്നെ ഒരു നകിൽ വരാമെന്നുണ്ടായിരുന്നു ടേസ്റ്റൊക്കെ നോക്കാൻ. പക്ഷേ അവനൊന്നും വരാൻ പറ്റിയില്ല. അവൻ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം വരാമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തില്ല, നമ്മളങ്ങോട്ട് കഴിച്ചു. സംഭവം എന്തായാലും വൻ പൊളിയായിരുന്നു. ഫിഷ് മോളൊന്നും പറയാനില്ല, കലക്കൻ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ.